അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നിന്റെ ഹോംവർക്ക് ഒക്കെ ചെയ്തു തീർത്തോ അമീർ? അതെ ബാബ. നല്ല കാര്യം. അപ്പോൾ നീ മൂസാ നബി അലൈഹിസ്സലാമിന്റെ കഥ കേൾക്കാൻ തയ്യാറാണോ? മരുഭൂമിയിൽ അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയണം. ശരി, എന്നാൽ ശ്രദ്ധിച്ചു കേട്ടോളൂ. ബിസ്മില്ലാ. മൂസ നബി അലൈഹിസ്സലാം മരുഭൂമിയിൽ ദിവസങ്ങളോളം അലഞ്ഞു തിരിഞ്ഞു. അദ്ദേഹം മദ്യാൻ ലക്ഷ്യം വച്ച് സഞ്ചരിച്ചു. സിറിയയ്ക്കും ഈജിപ്തിനുമിടയിൽ ഏറ്റവും അടുത്തുള്ള പട്ടണമായിരുന്നു അത്. മരുഭൂമിയിൽ അദ്ദേഹത്തിന് കൂടെയുണ്ടായിരുന്നത് അള്ളാഹുവും അവനോടുള്ള ഭക്തിയും മാത്രമായിരുന്നു. ചുട്ടുപൊള്ളുന്ന മണലിൽ അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങൾ പൊള്ളിപ്പോയി. പക്ഷേ പടയാളികൾ പിന്തുടരുന്നതോർത്തപ്പോൾ അദ്ദേഹം മുന്നോട്ട് നടക്കാൻ നിർബന്ധിതനായി. 8 രാത്രിയും പകലും അദ്ദേഹം ഇതേ രീതിയിൽ നടന്നു. ഒടുവിൽ മദിയാൻ നഗരത്തിൻ്റെ സമീപ പ്രദേശത്തെത്തിച്ചേർന്നു. കുറേ ദൂരം നടന്നതിന് ശേഷം നഗരത്തിന് പുറത്തായി ഒരു നീരുറവയുടെ അടുത്തെത്തി. അവിടെ എത്തിയ ഉടൻ തന്നെ അദ്ദേഹം ഒരു മരത്തിൻ്റെ കീഴിലായി വിശ്രമിച്ചു. അപ്പോഴാണ് രണ്ട് സ്ത്രീകൾ ആടുകളുമായി നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ജനക്കൂട്ടത്തെ സമീപിക്കാൻ മടിച്ചതുകൊണ്ട് അവർ ദൂരെ മാറി നിൽക്കുകയായിരുന്നു. ആ സ്ത്രീകൾക്ക് സഹായം ആവശ്യമുണ്ടെന്ന് പ്രവാചകൻ മനസ്സിലാക്കി. അദ്ദേഹം ഒരു ബഹുമാന്യനായതുകൊണ്ട് തൻ്റെ ദാഹം അവഗണിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യേണ്ടതുണ്ടോ? നിങ്ങളെന്തിനാണ് മാറി നിൽക്കുന്നത്? അദ്ദേഹം അവരോട് ചോദിച്ചു. അപ്പോൾ മുതിർന്ന സഹോദരി ഇങ്ങനെ മറുപടി പറഞ്ഞു. പുരുഷന്മാർ ആടുകൾക്ക് വെള്ളം കൊടുത്ത് തീരുന്നതുവരെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. നിങ്ങളെന്തിനാണ് കാത്തു നിൽക്കുന്നത്? അദ്ദേഹം വീണ്ടും ചോദിച്ചു. ഞങ്ങൾ നിസ്സഹായരാണ്, അവർ പറഞ്ഞു. ഞങ്ങളുടെ പിതാവ് വളരെ പ്രായമായവനും ഈ ജനക്കൂട്ടത്തെ നേരിടാൻ ശക്തിയില്ലാത്തവനുമാണ്. പിന്നെ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോയാൽ അവർ ഞങ്ങളെ പിടിച്ച് തള്ളാൻ ശ്രമിക്കും. അതുകൊണ്ട് അവർ വെള്ളം കൊടുത്ത് തീർന്നതിന് ശേഷമാണ് ഞങ്ങൾ മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നത്, അവർ വിശദീകരിച്ചു. പ്രവാചകൻ ആ സ്ത്രീകളുടെ ആടുകളെ വെള്ളത്തിനടുത്തേക്ക് കൊണ്ടുപോയി. പ്രവാചകൻ വെള്ളത്തിനടുത്തെത്തിയപ്പോൾ ആ ഇടയന്മാർ ഒരു വലിയ പാറ വച്ച് ആ കിണർ മൂടിയിരുന്നു. പ്രവാചകൻ ആ പാറയെ ഒരു കൈ ഉപയോഗിച്ച് ഉയർത്തി മാറ്റി. പ്രവാചകൻ കല്ലുയർത്തുന്നത് കണ്ടപ്പോൾ അവിടെ നിന്നിരുന്ന ജനങ്ങൾ അത്ഭുതപ്പെട്ടു. എന്നിട്ട് മൃഗങ്ങളെ വെള്ളം കുടിക്കാൻ അനുവദിച്ചു. പിന്നീട് അദ്ദേഹം തിരിച്ച് ആ മരത്തണലിലേക്ക് പോയിരുന്നു. അപ്പോഴാണ് അദ്ദേഹം താൻ വെള്ളം കുടിക്കാൻ മറന്നുവെന്ന് തിരിച്ചറിഞ്ഞത്. എൻ്റെ നാഥ, അദ്ദേഹം പ്രാർത്ഥിച്ചു, അങ്ങ് എനിക്ക് നൽകുന്ന പ്രതിഫലം എന്തായാലും അതിപ്പോൾ എനിക്ക് ആവശ്യമാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പതിവിലും നേരത്തെ തൻ്റെ മക്കൾ വീട്ടിലെത്തിയപ്പോൾ ആ പിതാവ് അത്ഭുതപ്പെട്ടു. തുടർന്ന് അവിടെ സംഭവിച്ചതെന്താണെന്നും അവർ നേരത്തെ വീട്ടിലെത്താനുള്ള കാരണവും ആ പെൺകുട്ടികൾ വിശദീകരിച്ചു. ഇത് കേട്ടപ്പോൾ അവരുടെ പിതാവ് അപരിചിതനോട് നന്ദി പറയാൻ ആഗ്രഹിച്ചു. അങ്ങനെ മൂസാ നബിയെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ അദ്ദേഹം തൻ്റെ പെൺമക്കളിൽ ഒരാളെ അയച്ചു. ഒരു മകൾ നബിയുടെ അടുത്ത് മടങ്ങിച്ചെന്ന്, എൻ്റെ പിതാവ് ഞങ്ങളുടെ ഭവനത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം ക്ഷണം സ്വീകരിക്കുകയും ആ പെൺകുട്ടിയോടൊപ്പം അവളുടെ പിതാവിൻ്റെ അടുത്തേക്ക് പോവുകയും ചെയ്തു. അവർ വീട്ടിലെത്തിയപ്പോൾ നബി തന്നെ സ്വയം പരിചയപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ ജീവിതകഥ അവരോട് പറയുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം ഈജിപ്തിൽ നിന്നും ഓടിപ്പോരാനുണ്ടായ കാര്യവും അവരോട് പറഞ്ഞു. അയ്യൂബ് നബി മൂസാ നബിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ അക്രമികളിൽ നിന്നും രക്ഷപ്പെട്ടതിന് അള്ളാഹുവിനോട് നന്ദിയുള്ളവനായിരിക്കുക. ഇപ്പോൾ നിങ്ങൾ ആരെയും ഭയപ്പെടേണ്ടതില്ല. പ്രവാചകന്റെ സൗമ്യഭാവവും പെരുമാറ്റവും ആ പിതാവിനും മക്കൾക്കും ഇഷ്ടപ്പെട്ടു. കുറച്ചു ദിവസത്തേക്ക് അവരോടൊപ്പം താമസിക്കാൻ അവർ അദ്ദേഹത്തെ ക്ഷണിച്ചു. പ്രവാചകൻ വളരെ സന്തോഷത്തോടുകൂടി ആ ക്ഷണം സ്വീകരിക്കുകയും ചെയ്തു. മൂസാ നബി ഒരു വിശ്വാസയോഗ്യനാണെന്ന് ആ വീട്ടുകാർ തിരിച്ചറിഞ്ഞു. ഒരു ദിവസം വൃദ്ധനായ ആ പിതാവ് അദ്ദേഹത്തിൻ്റെ അടുത്തു ചെന്ന് പറഞ്ഞു,
എന്റെ പെൺമക്കളിൽ ഒരാളെ താങ്കൾക്ക് വിവാഹം ചെയ്തു തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രവാചകന് ഇത് കേട്ടപ്പോൾ സന്തോഷമായി. എന്നാൽ ഒരു വ്യവസ്ഥയിൽ അദ്ദേഹം പറഞ്ഞു, 8 വർഷക്കാലം എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ താങ്കൾ സമ്മതിക്കണം. പ്രവാചകൻ ആ അന്യദേശത്ത് ഒരു അപരിചിതനായിരുന്നു. തീർത്തും ഒറ്റപ്പെട്ടിരുന്ന അദ്ദേഹത്തിന് ആ പിതാവിൻ്റെ ആവശ്യം വളരെ ഉപകാരമായിരുന്നു. പ്രവാചകൻ അയ്യൂബ് നബിയുടെ മകളെ വിവാഹം കഴിക്കുകയും 10 വർഷക്കാലം അദ്ദേഹത്തിൻ്റെ മൃഗങ്ങളെ നോക്കി നടത്തുകയും ചെയ്തു. വർഷങ്ങൾ കടന്നുപോയി. അദ്ദേഹം താമസിക്കുന്നത് തൻ്റെ കുടുംബത്തിൽ നിന്നും തൻ്റെ ആളുകളിൽ നിന്നും വളരെ ദൂരെയായിരുന്നു. ഈ 10 വർഷക്കാലം പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. വലിയ ഒരു തയ്യാറെടുപ്പിനുള്ള സമയമായിരുന്നു അത്. അദ്ദേഹം വാഗ്ദാനം ചെയ്തതുപോലെ മൂസാ നബി 10 വർഷത്തെ സേവനം പൂർത്തിയാക്കി. ഒരു ദിവസം പെട്ടെന്ന് അദ്ദേഹത്തിന് വീടിനെക്കുറിച്ചുള്ള ചിന്തകൾ മനസ്സിൽ വരാൻ തുടങ്ങി. തൻ്റെ കുടുംബത്തെക്കുറിച്ചും ഈജിപ്തിനെക്കുറിച്ചും അദ്ദേഹത്തിന് നഷ്ടബോധം തോന്നിത്തുടങ്ങി. ഈജിപ്തിലേക്ക് മടങ്ങിപ്പോകാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ആ രാത്രി പ്രവാചകൻ തൻ്റെ ഭാര്യയോട് പറഞ്ഞു, നാളെ നമ്മൾ ഈജിപ്തിലേക്ക് പോകും. അദ്ദേഹത്തിൻ്റെ ഭാര്യ സമ്മതിച്ചു. അവർ തങ്ങളുടെ സാധനങ്ങൾ എടുത്തുവെക്കാൻ തുടങ്ങി. മൂസാ നബി തൻ്റെ കുടുംബത്തോടൊപ്പം മദിയാൻ വിട്ടു. മരുഭൂമിയിലൂടെ യാത്ര ചെയ്യാൻ തുടങ്ങി. ദിവസങ്ങളോളം യാത്ര ചെയ്തു. അവർ ഒടുവിൽ സീനായി പർവ്വതത്തിനടുത്തെത്തി. നമുക്ക് വഴി തെറ്റിയതായി തോന്നുന്നു, പ്രവാചകൻ പറഞ്ഞു. പ്രവാചകൻ ആശയക്കുഴപ്പത്തിലായതിനാൽ ആ രാത്രിയിൽ അവിടെ തങ്ങാൻ അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം തീ കത്തിക്കാൻ വിറകന്വേഷിച്ചു പോയി. അദ്ദേഹം വിറകന്വേഷിച്ച് ദൂർ മലയുടെ മുകളിലെത്തി. നടന്നു പോകുമ്പോൾ മലമുകളിൽ തീ കത്തിക്കൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. മൂസാ നബി അലൈഹിസ്സലാം ആ തീയുടെ നേരെ നടന്നു. അപ്പോൾ അദ്ദേഹം ഒരു ശബ്ദം കേട്ടു. ഓ മൂസ, ഞാൻ പ്രപഞ്ചനാഥനായ അള്ളാഹുവാകുന്നു. ആ ശബ്ദം പറഞ്ഞു. അള്ളാഹു തന്നോട് സംസാരിക്കുകയാണെന്ന് പ്രവാചകന് ബോധ്യമായി. അദ്ദേഹം തീയുടെ അടുത്തേക്ക് നടന്നു. പിന്നീട് അള്ളാഹു അദ്ദേഹത്തോട് ആ പുണ്യഭൂമിയിൽ നിൽക്കുമ്പോൾ കാലിലെ ചെരുപ്പ് അഴിച്ചു മാറ്റുവാനായി ആവശ്യപ്പെട്ടു. ഒരു പ്രത്യേക ദൗത്യത്തിനായി അദ്ദേഹത്തെ തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് അള്ളാഹു വെളിപ്പെടുത്തി. അവൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. നിന്റെ വലതു കൈയിൽ എന്താണ്? അള്ളാഹു ചോദിച്ചു. ഇതെൻ്റെ വടിയാണ്, പ്രവാചകൻ പറഞ്ഞു. ഇതുപയോഗിച്ചാണ് ഞാൻ എൻ്റെ ആടുകൾക്ക് ഇലകളും കൊമ്പുകളും അടിച്ചു വീഴ്ത്തിയിടുന്നത്. നിന്റെ വടി താഴെയിടുക, ആ ശബ്ദം നിർദ്ദേശിച്ചു. ഉടനെ പ്രവാചകൻ അള്ളാഹു പറഞ്ഞതുപോലെ ആ വടി താഴെയിട്ടു. അത് പെട്ടെന്ന് ഒരു പാമ്പായി മാറി. അത് കണ്ട് മൂസാ നബി അലൈഹിസ്സലാം പേടിച്ച് ഓടാൻ തുടങ്ങി. പക്ഷേ ആ ശബ്ദം വീണ്ടും പറഞ്ഞു, ഭയപ്പെടാതെ നിങ്ങൾ വടിയെടുക്കുക, നാം അതിനെ പഴയ രൂപത്തിൽ തിരിച്ചു നൽകാം. പ്രവാചകൻ പാമ്പിനെ ഭയപ്പെട്ടു. എങ്കിലും അദ്ദേഹം ആ ശബ്ദത്തെ വിശ്വസിക്കുകയും പാമ്പിനെ പിടിക്കാനായി കൈ അതിൻ്റെ ദേഹത്ത് വയ്ക്കുകയും ചെയ്തു. ഉടൻ തന്നെ അത് തൻ്റെ പഴയ വടിയായി മാറി. സത്യത്തിൽ അദ്ദേഹം അള്ളാഹുവുമായി സംസാരിക്കുകയാണെന്ന് തിരിച്ചറിവുണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭയം കുറയുകയും സമാധാനമുണ്ടാവുകയും ചെയ്തു. അടുത്തതായി അള്ളാഹു അദ്ദേഹത്തോട് തൻ്റെ കൈകൾ കുപ്പായത്തിനുള്ളിൽ വയ്ക്കാൻ പറഞ്ഞു. പ്രവാചകൻ അള്ളാഹുവിൻ്റെ നിർദ്ദേശമനുസരിക്കുകയും പിന്നീട് കൈകൾ പുറത്തെടുത്തപ്പോൾ അത് മനോഹരമായി തിളങ്ങുന്നുമുണ്ടായിരുന്നു. പിന്നീട് അള്ളാഹു പ്രവാചകനോട് ഈജിപ്തിലേക്ക് പോകാനും ഫിർഔനെ കാണാനും കൽപ്പിച്ചു. ഫിർഔൻ ഒരഹങ്കാരിയായി മാറിയെന്നും അയാൾ ഇസ്രായേലുകാരെ അടിച്ചമർത്തുകയാണെന്നും അള്ളാഹു പ്രവാചകനോട് പറഞ്ഞു. അദ്ദേഹം ഈജിപ്തിൽ തിരിച്ചെത്തിയാൽ തന്നെ ബന്ദിയാക്കുമെന്ന് മൂസാ നബി ഭയപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഓ അള്ളാഹ്, അവരിൽ ഒരാളെ ഞാൻ കൊന്നുപോയിട്ടുണ്ട്, അതിനാൽ അവർ എന്നെ കൊല്ലുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. അപ്പോൾ അള്ളാഹു അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, സത്യത്തിൻ്റെ പാത അവർക്ക് കാണിച്ചു കൊടുക്കുക. നിന്റെ സഹോദരനായ ഹാറൂനിനെ സഹായത്തിനായി കൂടെ കൂട്ടുക. അവർക്ക് നിങ്ങളെ ഉപദ്രവിക്കാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു തആല പ്രവാചകന്റെ സുരക്ഷയെക്കുറിച്ച് അദ്ദേഹത്തിന് ഉറപ്പു നൽകി. അടുത്ത ദിവസം പ്രവാചകൻ ഈജിപ്തിലേക്ക് ശരിയായ ദിശയിൽ നീങ്ങി. പിന്നീട് എന്ത് സംഭവിച്ചു? അത് ഞാൻ നാളെ പറഞ്ഞുതരാം. മാഷാ അല്ലാ, ഇത് വളരെ നല്ല കഥയായിരുന്നു.
നീ ഇപ്പോൾ ചോദ്യങ്ങൾക്കായി റെഡിയാണോ? യെസ് ബാബ. പ്രവാചകൻ ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്തിനാണെന്ന് പറയൂ. പ്രവാചകന്റെ കൈകൊണ്ട് ഒരു ഈജിപ്ഷ്യൻ കൊല്ലപ്പെട്ടു, അതിനാലാണ് അദ്ദേഹം ഓടിപ്പോയത്. അത് ശരിയാണ്. നബി മദിയാനിൽ താമസിക്കാൻ ഒരു സ്ഥലം കണ്ടെത്തിയതെങ്ങനെ? മദിയാനിലെ ഒരു വൃദ്ധന്റെ രണ്ട് പെൺമക്കളെ വെള്ളം കൊണ്ടുവരാൻ പ്രവാചകൻ സഹായിച്ചു. അതറിഞ്ഞ് ആ കുടുംബം അദ്ദേഹത്തിന് അഭയം നൽകി. മൂസ നബി അലൈഹിസ്സലാം എത്ര കാലം മദിയാനിൽ താമസിച്ചു? 8 വർഷം. അല്ലല്ല, 10 വർഷം. ശരിയല്ലേ ബാബ? അത് വളരെ ശരിയാണ്. പ്രവാചകൻ കണ്ടെത്തിയ തീ കത്തിക്കൊണ്ടിരുന്ന മലയുടെ പേരെന്താണെന്ന് നിനക്കറിയാമോ? അത് ദൂർ പർവ്വതമല്ലേ? മാഷാല്ലാ, ഉത്തരങ്ങളെല്ലാം ശരിയാണ് മോനെ. നാളെ രാവിലെ നമുക്ക് വീണ്ടും കാണാം. ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് ബാബ.